നമസ്കാരം. കെസിഎൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഓർഗനൈസേഷൻ ഓഫ് സോഷ്യൽ വർക്കേഴ്സ് ആൻഡ് കൗൺസിലേഴ്സ് ജില്ലാ സമ്മേളനം കാസർഗോട്ട് നടന്നു. സ്കൂൾ കൗൺസിലർമാരെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കണമെന്ന് സമ്മേളനം. കാസർഗോഡ് പ്രസ് ക്ലബ്ബ് പുതുവത്സരം ആഘോഷിച്ചു. ഫാദർ ജോർജ് വള്ളിമല മുഖ്യാതിഥിയായിരുന്നു. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിലുള്ള പുതുവത്സരമേള കാസർഗോഡ് നുള്ളിപ്പാടിയിൽ ആരംഭിച്ചു. എത്നിക് ഫുഡ് കോർട്ട്, ഉൽപ്പന്ന പ്രദർശന വിപണന മേള എന്നിവയും മേളയുടെ ഭാഗമായുണ്ട്. യാത്രക്കാരുടെ വർഷങ്ങളായുള്ള ദുരിതത്തിന് പരിഹാരം. പസങ്കടി ടൗണിൽ നിർമ്മിച്ച ശൗചാലയം തുറന്നു നൽകി. എ കെ എം അഷ്റഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മധൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ജനകീയ ഹോട്ടൽ ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. ഓർഗനൈസേഷൻ ഓഫ് സോഷ്യൽ വർക്കേഴ്സ് ആൻഡ് കൗൺസിലേഴ്സ് ജില്ലാ സമ്മേളനം കാസർഗോട്ട് നടന്നു. സ്കൂൾ കൗൺസിലർമാരെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. കാസർഗോഡ് വരദരാജ പൈ ഭവനിൽ സംഘടിപ്പിച്ച സമ്മേളനം സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ സി ഐ ടി യുവിന്റെ കാഴ്ചപ്പാട്, ഇന്ന് എല്ലാ വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികളും വളരെയധികം പ്രയാസങ്ങളും വെല്ലുവിളികളും നേരിടുന്ന ഒരു ഘട്ടം. അവിടെ നമ്മൾ ഈ കൊടിയുടെയും നിറത്തിൻ്റെയും വിളിക്കുന്ന മുദ്രാവാക്യത്തിൻ്റെയും ആളുകളുടെയും നിറഭേദങ്ങൾ നോക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നത് ശരിയല്ല. എല്ലാവർക്കും അനുയോജ്യമായ ജീവിത പ്രശ്നങ്ങളുണ്ട്. ആ ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടി നമുക്ക് ഒന്നിച്ചു നിന്നുകൂടെ എന്ന് എല്ലാ തൊഴിലാളി പ്രസ്ഥാനങ്ങളും ചോദിക്കുമ്പോൾ ആളുകൾ പറയുന്നു, ഒന്നിച്ചു നിൽക്കാം. അങ്ങനെയാണ് ഈ 48 മണിക്കൂർ പണിമുടക്കിന് വേണ്ടി സി ഐ ടി യു മുൻകൈയെടുത്തതും 12 വരുന്ന കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ ചേർന്നുകൊണ്ട് ഡൽഹിയിൽ ചേർന്നുകൊണ്ട് ഫെബ്രുവരി മാസത്തിൽ ഈ പണിമുടക്ക് സമരം നടത്താൻ തീരുമാനിച്ചു. സമീന മുജീബ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എസ് കെ ജീഷ്മ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ടി പ്രകാശൻ, ശ്രുതി എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി ആർ ശരിതയെ പ്രസിഡന്റായും, ശ്രുതി ബാലകൃഷ്ണനെ വൈസ് പ്രസിഡന്റായും, എസ് കെ ജീഷ്മയെ സെക്രട്ടറിയായും, സി എച്ച് പ്രീതിയെ ജോയിന്റ് സെക്രട്ടറിയായും, സി എച്ച് സുഷ്മയെ ട്രഷററായും തെരഞ്ഞെടുത്തു. സ്കൂൾ കൗൺസിലർമാരെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. ഫെബ്രുവരിയിൽ നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കണമെന്നും സമ്മേളനം അഭ്യർത്ഥിച്ചു. ന്യൂസ് ബ്യൂറോ കാസർഗോഡ്. കാസർഗോഡ് പ്രസ് ക്ലബ്ബ് പുതുവത്സരം ആഘോഷിച്ചു. ഫാദർ ജോർജ് വള്ളിമല പുതുവത്സരാഘോഷ പരിപാടിയിൽ മുഖ്യാതിഥിയായിരുന്നു. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് മുഹമ്മദ് ഹാഷിം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നല്ല നീതിയുക്തമായ, സത്യസന്ധമായ, എല്ലാവിധത്തിലും നീതി നിർവഹിക്കപ്പെടുന്ന ഒരു ലോകക്രമത്തിന് വേണ്ടിയിട്ട് പടപൊരുത്തുന്ന മുന്നണി പോരാളികളാണ് നിങ്ങൾ ഓരോരുത്തരെന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. 2022 എല്ലാ വിധത്തിലും ഈ ലോകം കൂടുതൽ നന്മയിലേക്കും സ്നേഹത്തിലേക്കും അനുഗ്രഹത്തിലേക്കും വളർച്ചയിലേക്കും ഒക്കെ വളരുമ്പോൾ അതിന് പുറകിലും കഴിഞ്ഞ കാലങ്ങളിൽ എന്ന പോലെ ചാലകശക്തിയായി പ്രവർത്തിക്കുവാനുള്ള വലിയ അനുഗ്രഹം ദൈവം നിങ്ങൾക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. പ്രസ് ക്ലബ്ബ് സെക്രട്ടറി പത്മേഷ് സ്വാഗതം പറഞ്ഞു. ഫാദർ ജോർജ് വള്ളിമല, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ മധുസൂദനൻ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ സണ്ണി ജോസഫ് എന്നിവർ പുതുവത്സര സന്ദേശം നൽകി. തുടർന്ന് കേക്ക് മുറിച്ച് മാധ്യമപ്രവർത്തകർ പുതുവത്സരം ആഘോഷിച്ചു. ന്യൂസ് ബ്യൂറോ കാസർഗോഡ്. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിലുള്ള പുതുവത്സരമേള കാസർഗോഡ് നുള്ളിപ്പാടിയിൽ ആരംഭിച്ചു. എത്നിക് ഫുഡ് കോർട്ട്, ഉൽപ്പന്ന പ്രദർശന വിപണന മേള എന്നിവയും മേളയുടെ ഭാഗമായുണ്ട്. പൊതുജനങ്ങൾക്കായി വിവിധ കലാവിരുന്നുകളും ഒരുക്കിയിട്ടുണ്ട്. കാസർഗോഡിന് ക്രിസ്മസ് പുതുവത്സര സമ്മാനമായി കുടുംബശ്രീ ജില്ലാ മിഷന്റെ ക്രിസ്മസ് പുതുവത്സരമേളയ്ക്ക് നുള്ളിപ്പാടിയിൽ തുടക്കമായി. പകൽ 11 മണി മുതൽ രാത്രി 10 മണി വരെയാണ് മേള.
മേളയിൽ ഭക്ഷ്യവിഭവങ്ങൾ, എത്നിക് ഫുഡ് കോർട്ട്, ഉൽപ്പന്ന പ്രദർശന വിപണനം, കലാപരിപാടി എന്നിവയുണ്ട്. മേളയുടെ ഉത്സവത്തിന് മുന്നോടിയായി വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. കാസർഗോഡ് നഗരസഭാ പരിസരത്ത് നിന്നും ആരംഭിച്ച വിളംബര ഘോഷയാത്ര നുള്ളിപ്പാടിയിലെ മൈതാനത്ത് സമാപിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ മേള ഉദ്ഘാടനം ചെയ്തു. ത്രിതല പഞ്ചായത്തുകളുടെ ഫണ്ട് ലഭ്യമാകുന്ന ആ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സാധ്യതകൾക്കനുസരിച്ചുള്ള തൊഴിൽ യൂണിറ്റുകൾ നമ്മുടെ പഞ്ചായത്തുകളിൽ വരുന്നില്ല. ഇന്ന് നമ്മൾ ഭൂരിഭാഗവും നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള എല്ലാ പച്ചക്കറികളും മറ്റൊക്കെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നു. കാർഷിക മേഖലയിൽ നമുക്ക് സ്വയം പര്യാപ്തമാക്കാൻ വേണ്ടി കഴിയുന്നില്ല. മറ്റ് ഭക്ഷ്യമേഖലയിൽ നമുക്ക് സ്വയം പര്യാപ്തമാകാൻ വേണ്ടി കഴിയുന്നില്ല. അതൊക്കെ തന്നെ സ്വയം പര്യാപ്തമാകാൻ ത്രിതല പഞ്ചായത്തുകളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് കുടുംബശ്രീ ഏറ്റവും നന്നായി ഇടപെട്ടുകൊണ്ട് നമ്മുടെ ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ നമ്മൾ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ കഴിയൂ. നമുക്കെപ്പോഴും മായം ചേർത്ത ഭക്ഷണപദാർത്ഥങ്ങളെ അങ്ങനെ ആശ്രയിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് വരാൻ വേണ്ടി പാടില്ല. മറിച്ച് നമുക്കുള്ള സമയവും കഴിവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് തന്നെ ഭക്ഷ്യപദാർത്ഥങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിയണം. അത് നമുക്ക് എല്ലാ വീട്ടിലേക്കും എത്തിച്ചു കൊടുക്കാൻ കുടുംബശ്രീയുടെ ഈ ഒരു ശൃംഖല സംവിധാനത്തിലൂടെ കഴിയും. കുടുംബശ്രീക്ക് മാത്രമേ ഇത്തരത്തിലെ ശൃംഖല സംവിധാനം ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി ടി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഷിനോജ് ചാക്കോ, ഡെപ്യൂട്ടി കളക്ടർ സൂര്യനാരായണൻ, എം ലളിത, വിമല ശ്രീധരൻ, സി എച്ച് ഇക്ബാൽ, സാഹിറ മുഹമ്മദ്, ഖദീജ, മുംതാസ് അബൂബക്കർ, ടി സുധീർ എന്നിവർ സംസാരിച്ചു. പ്രകാശൻ പാലായി സ്വാഗതവും തത്തിലേശ് തമ്പാൻ നന്ദിയും പറഞ്ഞു. ന്യൂസ് ബ്യൂറോ കാസർഗോഡ്. യാത്രക്കാരുടെ വർഷങ്ങളായുള്ള ദുരിതത്തിന് പരിഹാരം. ഹൊസങ്കടി ടൗണിൽ നിർമ്മിച്ച ശൗചാലയം തുറന്നു നൽകി എ കെ എം അഷ്റഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മഞ്ചേശ്വരത്തിന്റെ ഹൃദയഭാഗത്ത് ജനസാന്ദ്രതയേറിയ പ്രദേശമാണ് ഹൊസങ്കടി. ടൗണിലെത്തുന്നവർ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുവാൻ സൗകര്യങ്ങളില്ലാതെ കടുത്ത ദുരിതമാണ് അനുഭവിച്ചു വന്നിരുന്നത്. പുതിയ ശൗചാലയം നിർമ്മിച്ചതോടെ യാത്രക്കാരുടെ വർഷങ്ങളായുള്ള മുറവിളിക്കാണ് പരിഹാരമായത്. ജില്ലാ ശുചിത്വ മിഷനും മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തും ചേർന്നാണ് പുതിയ ശൗചാലയം നിർമ്മിച്ചത്. എ കെ എം അഷ്റഫ് എം എൽ എ ശൗചാലയത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. എല്ലാ കാലത്തും നമ്മൾ ആലോചിച്ചത് വസങ്കടി പോലെയുള്ള ഒരു ടൗണിൽ ഏതെങ്കിലും ഒരു പദ്ധതിയിൽ എങ്ങനെയെങ്കിലും ഒരു മനോഹരമായ ടോയ്ലറ്റ് സൗകര്യം, ഒരു പൊതു ശൗചാലയം കൊണ്ടുവരണമെന്ന് നമ്മൾ നിരന്തരമായി ആലോചിച്ചപ്പോൾ പലപ്പോഴും സ്ഥല സൗകര്യത്തിൻ്റെ വിഷയത്തിൽ പഞ്ചായത്തിന് സ്വന്തമായി ഭൂമിയില്ലാത്ത ഒരു സ്ഥലത്ത് എങ്ങനെ നിർമ്മിക്കും, പി ഡബ്ല്യുയുടെ പെർമിഷനും കാര്യങ്ങളൊക്കെയായി നൂലാമാലകളിൽ വർഷങ്ങൾ കടന്നുപോയ ഒരവസ്ഥയാണ് നമ്മുടെ മുമ്പിലുണ്ടായത്. പഞ്ചായത്ത് പ്രസിഡന്റ് ജീൻ ലവീന മൊന്തേറോ അധ്യക്ഷത വഹിച്ചു. കെ എം സി സി പ്രവർത്തകർ കുടിവെള്ള സൗകര്യമൊരുക്കി. വ്യാപാരി വ്യവസായ ഏകോപന സമിതി ആവശ്യമായ ഫർണിച്ചറുകളും സംഭാവന ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ കമലാക്ഷി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷമീന ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഹമീദ് ഹൊസങ്കടി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് റഫീഖ് സിദ്ദിഖ്, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ എ ലക്ഷ്മി, സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കെ ആർ ജിയാനന്ദ, മുസ്ലിം ലീഗ് നേതാവ് സൈഫുള്ള തങ്ങൾ, ബി ജെ പി മണ്ഡലം സെക്രട്ടറി പത്മനാഭ കടപ്പുറം, അഷ്റഫ് ബഡാജെ, എം രാധ തുടങ്ങിയവർ സംസാരിച്ചു. തൃക്കരിപ്പൂർ സെന്റ് പോൾസ് ഇടവക പള്ളിയുടെ ആശീർവാദ വാർഷികവും ഫാദർ ജോസഫ് തണ്ണിക്കോട്ടിന്റെ ജൂബിലി ആഘോഷവും ജനുവരി 1 തൃക്കരിപ്പൂർ പള്ളിയിൽ നടക്കും. ഇതിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ ഒരുക്കിയതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തൃക്കരിപ്പൂർ സെന്റ് പോൾസ് ഇടവക പള്ളിയുടെ ആശീർവാദ വാർഷികവും പൗരോഹിത്യത്തിന്റെ രജത ജൂബിലി നിറവിലുള്ള പള്ളി വികാരിയും എം എം ഐ സി സഭാസ്ഥാപകനുമായ ഫാദർ ജോസഫ് തണ്ണിക്കോട്ടിന്റെ ജൂബിലി ആഘോഷവും ജനുവരി 1 തൃക്കരിപ്പൂർ പള്ളിയിൽ നടക്കും. വൈകുന്നേരം 4:30 തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും കണ്ണൂർ രൂപതാ മെത്രാൻ ഡോക്ടർ അലക്സ് വടക്കുന്തല പിതാവിനെയും ജൂബിലേറിയൻ ഫാദർ ജോസഫ് തണ്ണിക്കോട്ടിനെയും വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ വിശ്വാസ സമൂഹം തുറന്ന വാഹനത്തിൽ പള്ളി അങ്കണത്തിലേക്ക് സ്വീകരിക്കും.
തുടർന്ന് പള്ളിയിൽ ബിഷപ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ ദിവ്യബലി നടക്കും. വൈകുന്നേരം 6 മണിക്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ജൂബിലി ആദര സമ്മേളനം ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുന്തല ഉദ്ഘാടനം ചെയ്യും. ഉപഹാര സമർപ്പണവും നടത്തും. കണ്ണൂർ രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ക്ലാരൻസ് പാലിയത്ത് അധ്യക്ഷത വഹിക്കും. എം രാജഗോപാലൻ MLA മുഖ്യാതിഥിയായിരിക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സത്താർ വടക്കുംപാട് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും വൈദിക ശ്രേഷ്ഠരും പങ്കെടുക്കും. തുടർന്ന് വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും നടക്കും. കണ്ണൂർ രൂപത വികാരി ജനറൽ വെരി റവറൻഡ് ഡോക്ടർ മോൺസിഞ്ഞോർ ക്ലാരൻസ് പാലിയറ്റ് അധ്യക്ഷത വഹിക്കുന്നു. കണ്ണൂർ രൂപത മോസ്റ്റ് റവറൻഡ് ഡോക്ടർ അലക്സ് വടക്കുംതല ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നടക്കും. പാരിഷ് പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി MV ബർണാഡ്, ജോയിന്റ് സെക്രട്ടറി EP ദേവസി, ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ അജിത് റോബിൻ, സ്വീകരണ കമ്മിറ്റി കൺവീനർ PP ജോഷി, ഭക്ഷണ കമ്മിറ്റി ചെയർമാൻ A അലക്സ്, പ്രചാരണ കമ്മിറ്റി ചെയർമാൻ ഉറുമീസ് തൃക്കരിപ്പൂർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ കാസർഗോഡ്. ഫെബ്രുവരിയിൽ ചിത്രീകരണം ആരംഭിക്കുന്ന ബീരെ തുളു സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പ്രകാശനം 1 ജനുവരി കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടക്കും. കർണാടക സാംസ്കാരിക ഊർജ മന്ത്രി വാസുദേവ് സുനിൽകുമാർ പ്രകാശന കർമ്മം നിർവഹിക്കുമെന്ന് അണിയറ പ്രവർത്തകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ MP, MLA മാരായ NA നെല്ലിക്കുന്ന്, അഡ്വക്കേറ്റ് CH കുഞ്ഞമ്പു, AKM അഷ്റഫ്, കർണാടക KPCC പ്രവാസികാര്യ സെൽ ചെയർമാൻ ആരതി കൃഷ്ണ എന്നിവർ സംബന്ധിക്കും. മൂകനും ബധിരനുമായ ബീരെ എന്ന മധ്യവയസ്കൻ്റെ ഓർമ്മകളും ജീവിത പ്രതിസന്ധികളും പ്രമേയമാകുന്ന സിനിമയിൽ കന്നഡ തുളു മലയാള സിനിമയിലെ പ്രമുഖ അഭിനേതാക്കൾ വേഷമിടും. February 26 കേരള കർണാടക അതിർത്തി പ്രദേശങ്ങളിൽ ചിത്രീകരണം തുടങ്ങും. വൈഡ് സ്ക്രീൻ മീഡിയ പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ ഡോക്ടർ മനോജ് ഗോവിന്ദൻ നിർമ്മിക്കുന്ന സിനിമ ഗോപി കുറ്റിക്കോൾ തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്നു. കന്നഡ തുളു ഭാഷകളിൽ ഒരേ സമയം നിർമ്മിക്കുന്ന സിനിമ പ്രേക്ഷകർക്ക് പുതിയ അനുഭവമാകുമെന്ന് പിന്നണി പ്രവർത്തകർ പറഞ്ഞു. ചിത്രം മലയാളത്തിൽ മൊഴിമാറ്റം ചെയ്യും. ഇതോടൊപ്പം പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പൂർത്തിയായി വരുന്ന വൈഡ് സ്ക്രീൻ പ്രൊഡക്ഷൻസ് നിർമ്മിച്ച നബീക എന്ന മലയാള സിനിമയുടെ ഗാനങ്ങൾ ചടങ്ങിൽ വെച്ച് റിലീസ് ചെയ്യും. ഗാനമേള, ആദരവ്, നൃത്തങ്ങൾ എന്നിവ അരങ്ങേറും. പ്രവേശനം സൗജന്യമായിരിക്കും. ബീരരെ ഷൂട്ടിംഗ് മഞ്ചേശ്വരത്തിൻ്റെ ഒരു ഏരിയയിലും ഉള്ളേരിയ ബദിയെടുക്കുക. അതായത് ഇത് നൽക്കതായ ഫാമിലി തുളുവിൽ, നൽക്കതായ ഫാമിലി എന്ന് പറഞ്ഞൊരു ഫാമിലിയുണ്ട്, തെയ്യം കിട്ടുന്ന ഫാമിലിയാണ്. അപ്പോൾ ആ തെയ്യം കിട്ടുന്ന ഫാമിലിയിലൂടെ പോകുന്ന ഒരു കഥയാണ് ഇത് പറയുന്നത്. തുളുവിൻ്റെ എല്ലാ സംസ്കൃതിയും ഈ സിനിമയിലൂടെ കടന്നു വരും. പിന്നെ മറ്റൊന്ന്, മലയാളത്തിലെ തിരക്കഥാകൃത്തും സംവിധായകനും മലയാള നിർമ്മാതാവും മലയാളത്തിലെ നടീനടന്മാരും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആദ്യത്തെ ഒരു തുളു സിനിമ കൂടിയാണിത്. February 26 മുതലാണ് ഇതിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങുന്നത്. 1 ഇതിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പ്രകാശനം. സംവിധായകൻ ഗോപി കുറ്റിക്കോൾ, നടനും ചന്ദ്രഗിരി ഗൃഹനാഥൻ എന്നീ സിനിമകളുടെ നിർമ്മാതാവുമായ ജയചന്ദ്രൻ അരമങ്ങാനത്ത്, പ്രോഗ്രാം കോർഡിനേറ്റർമാരായ തുളസീധരൻ, സർവമംഗള റാവു, നടി സുസ്മിത എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ കാസർഗോഡ്. മധൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ജനകീയ ഹോട്ടൽ ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സ്മിജ വിനോദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുകുമാര കുതിരേപ്പാടി, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ TT സുരേന്ദ്രൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാധാകൃഷ്ണ സൂർലു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ യശോദ, ഉമേഷ് ഗട്ടി, പഞ്ചായത്ത് അംഗങ്ങളായ ഹബീബ്, അമ്പിളി, രതീഷ് എന്നിവർ സംബന്ധിച്ചു. പഞ്ചായത്ത് CDS മെമ്പർ സുചിത്ര സ്വാഗതം പറഞ്ഞു. കുടുംബശ്രീ ജില്ലാ മിഷൻ ADMC CH ഇക്ബാൽ, ഉദയൻ, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി തോമസ്, PS സുചിത്ര, വാർഡ് മെമ്പർ രതീഷ് എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ കാസർഗോഡ്. ക്ഷേത്രവാദ്യ കലാരംഗത്ത് 5 പതിറ്റാണ്ട് പിന്നിടുന്ന ഉത്തര കേരളത്തിലെ വാദ്യകലാകാരൻ പുല്ലൂർ ബാലകൃഷ്ണമാരാരെ ആദരിച്ചു. പുല്ലൂർ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ നടന്ന ആദരിക്കൽ ചടങ്ങിൽ അദ്ദേഹത്തിന്റെ ശിഷ്യരും കലാ ആസ്വാദകരും പങ്കെടുത്തു. വാദ്യകലാരംഗത്ത് 5 പതിറ്റാണ്ടുകൾ പിന്നിട്ട ഉത്തര കേരളത്തിലെ പ്രഗത്ഭ വാദ്യകലാചാര്യൻ പുല്ലൂർ ബാലകൃഷ്ണമാരാരെ പട്ടും വളയും നൽകി ആചാരപൂർവം ആദരിച്ചു.
പുല്ലൂർ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ ബ്രഹ്മശ്രീ കെ യു ദാമോദര തന്ത്രികൾ പുല്ലൂർ ബാലകൃഷ്ണ മാരാരെ പട്ടംവളിയും നൽകി വാദ്യകലാരത്നമെന്ന സ്ഥാനപ്പേര് വിളിച്ച് ആദരിച്ചു. ബാലകൃഷ്ണ മാരാരുടെ ഗുരുനാഥനായ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻ കുട്ടിമാരാരുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ വാദ്യകലാരംഗത്തെ പ്രമുഖർ സംബന്ധിച്ചു. തുടർന്ന് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് സി എച്ച് കുഞ്ഞമ്പു എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ വാദിരത്നം മടിയൻ രാധാകൃഷ്ണ മാരാർ അധ്യക്ഷത വഹിച്ചു. പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻ കുട്ടിമാരാർ പുല്ലൂർ ബാലകൃഷ്ണ മാരാർക്ക് കീർത്തിപത്രം സമർപ്പിച്ച് അനുഗ്രഹ ഭാഷണം നടത്തി. പുല്ലൂർ പെരിയ പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദൻ മുഖ്യ അതിഥിയായി. പഞ്ചായത്ത് അംഗങ്ങളായ ടി വി കരിയൻ, എം വി നാരായണൻ, പി പ്രീതി, എ ഷീബ, വാദ്യകലാചാര്യന്മാരായ കലാചാര്യ നീലേശ്വരം നാരായണ മാരാർ, മട്ടന്നൂർ ശിവരാമ മാരാർ, തിടമ്പ് നൃത്താചാര്യൻ ലക്ഷ്മികാന്ത അഗിത്തായ, മേൽശാന്തി വിഷ്ണു തേക്കത്തില്ലത്തായർ, ഡോക്ടർ വി കെ ബീന എന്നിവർ സംസാരിച്ചു. നീലേശ്വരം സന്തോഷ് മാരാർ ആമുഖ ഭാഷണം നടത്തി. പുല്ലൂർ ബാലകൃഷ്ണ മാരാർ മറുമൊഴി ഭാഷണം നടത്തി. സംഘാടക സമിതി കൺവീനർ ഒ കുഞ്ഞികൃഷ്ണൻ സ്വാഗതവും പ്രോഗ്രാം കോർഡിനേറ്റർ രഞ്ജു മാരാർ നന്ദിയും പറഞ്ഞു. പാണത്തൂർ പരിയാരത്ത് ലോറി അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകുവാൻ തീരുമാനം. പനത്തടി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരിക്കും വീടുകൾ നിർമ്മിച്ചു നൽകുക. പാണത്തൂർ പരിയാരത്ത് മരത്തടി കയറ്റി കൊണ്ടുപോവുകയായിരുന്ന ലോറി മറിഞ്ഞ് കുണ്ടുപള്ളി സ്വദേശികളായ കെ എൻ മോഹനൻ, ബാബു കുണ്ടുപള്ളി, യങ്കാപ്പു എന്ന സുന്ദരൻ, നാരായണൻ എന്നിവരാണ് മരിച്ചത്. മരിച്ചവരുടെ കുടുംബങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കാൻ കുടുംബസഹായ സമിതി രൂപവൽക്കരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് ചെയർപേഴ്സണായും എം എം തോമസ് കൺവീനറുമായി രൂപവൽക്കരിച്ച സമിതിയുടെ നേതൃത്വത്തിൽ ശേഖരിക്കുന്ന സഹായം അടുത്ത മാസം 26 മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് കൈമാറും. നിലവിൽ രൂപവൽക്കരിച്ച സഹായ സമിതിക്ക് കീഴിൽ പഞ്ചായത്തിന്റെ മുഴുവൻ വാർഡുകളിലും സഹായ സമിതികൾ രൂപവൽക്കരിച്ചായിരിക്കും പ്രവർത്തനം. ഇതിനു പുറമെ കുടുംബങ്ങൾക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മിച്ച് നൽകുവാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പനത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് പറഞ്ഞു. കുടുംബങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കുടുംബ സഹായ നിധി ഫണ്ട് രൂപീകരണവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ സർവകക്ഷി യോഗം, മുഴുവൻ ആളുകളുടെയും ഒരു യോഗം വിളിച്ചു ചേർത്ത് എം പി എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുപ്പിച്ചുകൊണ്ട് യോഗം നടത്തി. നല്ല രീതിയിൽ വലിയ പങ്കാളിത്തം, അവിടെ ഇന്നലെ ആ യോഗത്തിൽ പരിപാടിയിൽ പങ്കെടുത്ത ആളുകളുടെ പങ്കാളിത്തം എന്ന് പറയുന്നത് എല്ലാവരും ഇതിനൊരു വലിയ താല്പര്യം കാണിക്കുന്ന തരത്തിലുള്ള നല്ല ബഹുജന പങ്കാളിത്തമാണ് ആ പരിപാടിയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളത്. അതിലെടുത്തിട്ടുള്ള തീരുമാനം എന്ന് പറയുന്നത് അവരുടെ 3-4 വീടുകളും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവർക്ക് കൊടുക്കുന്നതിനാവശ്യമായ നല്ലൊരു ഇടപെടൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അതോടൊപ്പം കിട്ടുന്ന ഫണ്ടുകൾ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് പരമാവധി സ്വരൂപിക്കാൻ വേണ്ടി കഴിയുന്ന തുക ജനുവരി 26 ഫണ്ട് ക്ലോസ് ചെയ്ത് അവർക്ക് തുല്യമായി വീതിച്ചു കൊടുക്കുന്നതിനാവശ്യമായ നല്ലൊരു ഇടപെടൽ നടത്തുന്നതിനാവശ്യമായ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതോടൊപ്പം അക്കൗണ്ട് ഗ്രാമീണ ബാങ്കിൽ തുടങ്ങുന്നതിനാവശ്യമായ നല്ലൊരു തീരുമാനമെടുത്തു. മരിച്ച 4 തൊഴിലാളികളുടെയും വീടുകൾ കഴിഞ്ഞ ദിവസം എം എൽ എയും എം പിയും സന്ദർശിച്ചിരുന്നു. കുടുംബങ്ങളുടെ ദയനീയ സ്ഥിതി ശ്രദ്ധയിൽപ്പെട്ടതോടെ സഹായ സമിതി രൂപവൽക്കരിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ രണ്ടുപേരും നിർദ്ദേശിക്കുകയായിരുന്നു. സർക്കാർ സഹായങ്ങൾ ഉറപ്പാക്കുമെന്നും ഇരുവരും കുടുംബാംഗങ്ങൾക്ക് ഉറപ്പ് നൽകിയിരുന്നു. രാജേഷ് ഓട്ടമല, ന്യൂസ് ബ്യൂറോ, രാജപുരം. സിൽവർ ലൈൻ പദ്ധതിയിലൂടെ കമ്മീഷൻ അടിക്കുക മാത്രമാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യമെന്ന് കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ എം പി. കുറ്റിക്കോൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബന്ദെടുക്ക രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനവും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബന്ദെടുക്കയിലെ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകരായിരുന്ന പാലാർ രാജൻ, ശിവപ്പ നായിക്, കുഞ്ഞഹമ്മദ്, ബാലകൃഷ്ണൻ നായർ, പാലാർ മോഹനൻ, ഹരിചരൺ, വിശ്വനാഥ ഗൌഡ എന്നിവരാണ് രക്തസാക്ഷിത്വം വരിച്ചത്. രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി കുറ്റിക്കോൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനവും പൊതുയോഗവും ബന്ദെടുക്ക ടൗണിൽ സംഘടിപ്പിച്ചു. കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ എം പി ഉദ്ഘാടനം ചെയ്തു. സിൽവർ ലൈൻ പദ്ധതിയിലൂടെ കമ്മീഷൻ അടിക്കുക മാത്രമാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യമെന്നും അധികാരത്തിന്റെയും സമ്പത്തിന്റെയും തണലിൽ രാഷ്ട്രീയ അക്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സി പി എം ഭീകരത ഇന്നും തുടരുമ്പോൾ രക്തസാക്ഷികളായവരുടെ ദീപ്തസ്മരണ കമ്മ്യൂണിസ്റ്റ് ഭീകരതയ്ക്കെതിരായുള്ള പോരാട്ടങ്ങൾക്ക് പ്രചോദനമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ രാജ്യത്തെ ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായി കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറുവാണ്. ഇപ്പൊ പുറപ്പെട്ടിരിക്കുന്നു വികസനത്തിന്റെ നായകൻ. എന്താ ലക്ഷ്യം കേരളയിൽ? കേരളയിലെ ലക്ഷ്യം എന്താ? കേരളയിലെ ലക്ഷ്യം കമ്മീഷനാണ്. ഒന്നിനേ കണ്ണുള്ളൂ, പണത്തിൽ മാത്രം. എവിടെ നിന്ന് പണം കിട്ടുന്നുവോ അവിടെ അടയിരിക്കാൻ മുഖ്യമന്ത്രിക്ക് ഒരു അഭിമാന ക്ഷേമമില്ല എന്ന് നിങ്ങൾ ഓർക്കുന്നു. മകൾക്കൊരു ഐ ടി കമ്പനിയാണ്. ഇപ്പോ നിങ്ങൾ ചോദിച്ചാൽ മതി, ഞാൻ ചോദിക്കുന്നില്ല എവിടെ നിന്നാണ് ഈ പൈസ. സ്വാഗത സംഘം ചെയർമാൻ കെ ബലരാമൻ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി, ഡി സി സി പ്രസിഡന്റ് പി കെ ഫൈസൽ, കെ പി സി സി സെക്രട്ടറിമാരായ എം അസ്നാർ, ബാലകൃഷ്ണൻ പെരിയ, ഡി സി സി സെക്രട്ടറി എം സി പ്രഭാകരൻ, മീനാക്ഷി ബാലകൃഷ്ണൻ, പി ജി ദേവ്, രാജു കട്ടക്കയം, പവിത്രൻ, ധന്യ സുരേഷ്, ശ്രീജിത്ത് മാടക്കൽ, ബി പി പ്രദീപ് കുമാർ, നോയൽ ടോമൻ ജോസഫ്, സാജിദ് മൗൽ, സ്വാഗത സംഘം കൺവീനർ സാബു എബ്രഹാം, മിനി ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ആനക്കല്ലിൽ നിന്നും ആരംഭിച്ച അനുസ്മരണ റാലി ബന്ധടുക്കയിലെത്തി രക്തസാക്ഷികളുടെ ബലികുടീരങ്ങളിൽ പുഷ്പാർച്ചന നടത്തി സമാപിച്ചു. അണ്ടർ 19 ജില്ലാ വടംവലി ചാമ്പ്യൻഷിപ്പും ദേശീയ വടംവലി താരങ്ങൾക്കുള്ള ആദരവും ജനുവരി 2 നടക്കും. മേലാങ്കോട്ട് എ സി കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിയാമ്പൂർ ബാലബോധിനി വായനാശാല കാസർഗോഡ് ജില്ലാ വടംവലി അസോസിയേഷനുമായി സഹകരിച്ചുകൊണ്ട് ജനുവരി 2 മേലാങ്കോട്ട് എ സി കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിൽ നടത്തുന്ന അണ്ടർ 19 ജില്ലാ വടംവലി ചാമ്പ്യൻഷിപ്പിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് 3 വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. ആൺകുട്ടികൾ 560 കിലോ, പെൺകുട്ടികൾ 460 കിലോ, മിക്സഡ് 560 കിലോ എന്നീ വിഭാഗങ്ങളിലാണ് മത്സരം. 2002 ഓഗസ്റ്റ് 31 ജനിച്ചവർക്കാണ് മത്സരത്തിൽ പങ്കെടുക്കുവാൻ അവസരം. ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി 20-ലധികം ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. വിജയിക്കുന്ന ടീമുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ജനുവരി 9 പയ്യന്നൂരിൽ നടക്കുന്ന സംസ്ഥാന വടംവലി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിക്കും. രാവിലെ 10 ഉദുമ MLA CH കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ എം രാഘവൻ അധ്യക്ഷനാകും. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത മുഖ്യ അതിഥിയാകും. 2021 നടന്ന നാഷണൽ വടംവലി മത്സരത്തിൽ പങ്കെടുത്ത് മെഡൽ നേടിയ ജില്ലയിലെ 32 കായിക താരങ്ങളെയും ടീം കോച്ച്, മാനേജർ എന്നിവരെയും അനുമോദിക്കും. വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ എം രാഘവൻ, ജില്ലാ വടംവലി അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് കെ വി സജിത് മാസ്റ്റർ, എ കെ ആൽബർട്ട്, സി ശശീധരൻ, കെ അനിൽകുമാർ, കെ നിതിൻ, എ കെ രസിക് എന്നിവർ സംബന്ധിച്ചു. മുതിർന്ന പൗരന്മാരുടെ തീവണ്ടി യാത്രയിലെ സൗജന്യ നിരക്ക് പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട സീനിയർ സിറ്റിസൺസ് ഫോറം ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. പ്രൊഫസർ കെ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന പൗരന്മാരോട് റെയിൽവേയും കേന്ദ്ര സർക്കാരും കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്ന് പ്രൊഫസർ കെ പി ജയരാജൻ കേരള സീനിയർ സിറ്റിസൺസ് ഫോറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നടത്തിയ ധർണാസമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാളിതുവരെ ഇന്ത്യൻ റെയിൽവേ മുതിർന്ന പൗരന്മാർക്ക് നൽകിയിരുന്ന റെയിൽവേ ആനുകൂല്യങ്ങൾ, യാത്രാ ആനുകൂല്യങ്ങൾ അതേപോലെ തുടരണം എന്ന ഒരു വിനീതമായ അഭ്യർത്ഥന മാത്രമേ ഈ ധർണാസമരത്തിലൂടെ സംഘടന മുന്നോട്ട് വെക്കുന്നുള്ളൂ. ഏതെങ്കിലും ഒരു പുതിയ ആവശ്യമോ പുതിയൊരു അവകാശമോ ഇവിടെ ചോദിക്കുന്നില്ല എന്നിടത്ത് ഇത് തികച്ചും സൗമ്യമധുരമായ അതുപോലെ തന്നെ സ്നേഹനിർഭരമായ ഒരു അഭ്യർത്ഥനയാണ് എന്ന് ഏതൊരാൾക്കും നിസ്സംശയം മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. റെയിൽവേ ടിക്കറ്റ് ചാർജ് ഇളവ് നിർത്തലാക്കിയത് പുനഃസ്ഥാപിക്കുക, ചാർജ് ഇളവ് അടിയന്തരമായി പുനഃസ്ഥാപിക്കുക, പാസഞ്ചർ ട്രെയിനും എക്സ്പ്രസ് ട്രെയിനുകളിലും സാധാരണ കോച്ചുകൾ ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് ടി അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ചു. പ്രസ് ഫോറം പ്രസിഡന്റ് പി പ്രവീൺ കുമാർ, മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് യൂസഫ് ഹാജി എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ സുകുമാരൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. സാമൂഹിക മാധ്യമങ്ങൾ വഴി വിദ്വേഷ പ്രചാരണം. കാസർഗോഡ് ജില്ലയിൽ പോലീസ് 20 കേസുകൾ രജിസ്റ്റർ ചെയ്തു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തുന്നതും മതസ്പർദ്ധ വളർത്തുന്നതുമായ സന്ദേശങ്ങൾ അയച്ചവർക്കെതിരെയാണ് നടപടി. ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ പോലീസ് കർശന നടപടികൾ തുടരുമെന്ന് പോലീസ് അറിയിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ഓർഗനൈസേഷൻ ഓഫ് സോഷ്യൽ വർക്കേഴ്സ് ആൻഡ് കൗൺസിലേഴ്സ് ജില്ലാ സമ്മേളനം കാസർഗോട്ട് നടന്നു. സ്കൂൾ കൗൺസിലർമാരെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കണമെന്ന് സമ്മേളനം. കാസർഗോഡ് പ്രസ് ക്ലബ്ബ് പുതുവത്സരം ആഘോഷിച്ചു. ഫാദർ ജോർജ് വള്ളിമല മുഖ്യാതിഥിയായിരുന്നു. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിലുള്ള പുതുവത്സരമേള കാസർഗോഡ് നുള്ളിപ്പാടിയിൽ ആരംഭിച്ചു. എത്നിക് ഫുഡ് കോർട്ട്, ഉൽപ്പന്ന പ്രദർശന വിപണന മേള എന്നിവയും മേളയുടെ ഭാഗമായുണ്ട്. യാത്രക്കാരുടെ വർഷങ്ങളായുള്ള ദുരിതത്തിന് പരിഹാരം. പൊസങ്കടി ടൗണിൽ നിർമ്മിച്ച ശൗചാലയം തുറന്നു നൽകി എ കെ എം അഷ്റഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മധൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ജനകീയ ഹോട്ടൽ ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. ഇതോടുകൂടി ഈ ന്യൂസ് ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.